ഹലോ ഗൈസ്, ഇന്ന് ബീഫ് വരട്ടാണ് ഉണ്ടാക്കുന്നത്. ബീഫ് അടിപൊളിയായിട്ട് വരട്ടാം. അതിന് 3/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് വെള്ളം പോകാൻ ഊറ്റുപാത്രത്തിൽ വെക്കണം. വെള്ളം ഒരു തുള്ളിയും ഉണ്ടാവാൻ പാടില്ല. അത് മസ്റ്റാണ് കേട്ടോ. പിന്നെ കുക്കറിലേക്ക് കഴുകി വെച്ച ബീഫ് ഇട്ട ശേഷം 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഇറച്ചി മസാല, 1 ടീസ്പൂൺ ഗരം മസാല, കുറച്ച് ഉലുവ, കുറച്ച് പെരിഞ്ജീരകം, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 2 ടീസ്പൂൺ ഉപ്പ്, പിന്നെ കറിവേപ്പില എന്നിവ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ കൈ കൊണ്ട് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. വെള്ളം അധികമാവാനേ പാടില്ല. ഒരു തുള്ളി കുറച്ച്, കണ്ടില്ലേ, ഇത്രയും വെള്ളം മാത്രം മതി. പിന്നെ കുക്കർ അടച്ചു കൊടുക്കുക. 4 വിസിലാവുന്നത് വരെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. വിസിലൊക്കെ വന്നു, എയറൊക്കെ കളഞ്ഞു. ഇതാ ബീഫ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ആക്കി എടുക്കണം. അതിന് ഒരു ചീനച്ചട്ടി ചൂടായ ശേഷം അതിലേക്ക് 1 വെല്ലുള്ളി ചെറിയ സ്ലൈസ് ആയിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴന്ന് കിട്ടണം. നല്ല ബ്രൗൺ കളർ ആവുന്നവരെ വഴറ്റിയെടുക്കണം. നമുക്കത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ തക്കാളിയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. പിന്നെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് ഒരിത്തിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ സമയത്ത് ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ മുഴുവനായി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലോണം സിമ്മിലിട്ട് അത് വെന്ത് വരണം. നല്ല ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. ആ സമയത്ത് 2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ജീരകപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അത് അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇത് ബീഫ് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇത് നല്ല ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. വറ്റി വരുന്നുണ്ട്. ഈ സമയത്ത് കുറച്ചുകൂടെ 2 തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ ജീരകപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1 ചെറുനാരങ്ങയുടെ പകുതി അതിലേക്ക് പിഴിഞ്ഞു കൊടുക്കുക. ചെറുനാരങ്ങയുടെ ടേസ്റ്റ് വരുമ്പോൾ നല്ല രുചി ഉണ്ടാവും. പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇത് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക. പക്ഷേ ഞാൻ കുറച്ചുകൂടെ ഡ്രൈ ആക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നല്ല ലോ ഫ്ലെയിമിലിട്ട് നല്ല ഫ്രൈ ആക്കി വരണം. നല്ല ടേസ്റ്റാണ്. പൊറോട്ട കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ നമ്മൾ ബീഫ് റെഡി ആയിട്ടുണ്ട്. ഞാനൊരു വാഴൻ്റെ ഇല എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വാഴൻ്റെ ഇലയുടെ രുചി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നിങ്ങൾക്ക് വേണേൽ കിഴി പോലെ ഒരു നൂല് ഉപയോഗിച്ച് കെട്ടി നന്നായിട്ട് അടച്ച് വെച്ചാലും ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക ഇഷ്ടമായാൽ. പിന്നെ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.